നിലാവേ മായുമോ കിനാവും നോവുമായി ഇളം തേൻ തെന്നലായി തലോടും പാട്ടുമായി ഇതിൽ മാഞ്ഞൊരോർമ്മയെല്ലാം ഒരു മഞ്ഞു തുള്ളി പോലെ അറിയാതെ നിന്നു പോയി നിലാവേ മായുമോ കിനാവും നോവുമായി ഇളം തേൻ തെന്നലായി തലോടും പാട്ടുമായി. ഇന്ത്യൻ സിനിമാ സംഗീത ലോകത്തിന് തൻ്റെ സാന്നിധ്യം കൊണ്ട് തന്നെ ഒരു പ്രത്യേക താളം സമ്മാനിച്ച, നിരവധി സൂപ്പർ ഹിറ്റ് മലയാള ഗാനങ്ങൾ മലയാളിക്ക് സമ്മാനിച്ച സംഗീത സംവിധായകനും പശ്ചാത്തല സംഗീതജ്ഞനുമായിരുന്ന ശ്രീ SP വെങ്കടേഷ് 2026 ഫെബ്രുവരി 3 സംഗീത ലോകത്ത് നിന്നും യാത്രയായി. നിശബ്ദതയിലും നൊമ്പരത്തിലും പ്രണയത്തിലും നിറഞ്ഞു നിൽക്കുന്ന സംഗീതമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ഗാനമായാലും പശ്ചാത്തല സംഗീതമായാലും ദൃശ്യത്തിന്റെ വികാരങ്ങളെ അതീവ സൂക്ഷ്മമായി അദ്ദേഹം സംഗീതമായി മാറ്റിയിരുന്നു. മാധുര്യം തുളുമ്പുന്ന ഈണങ്ങളായിരുന്നു SPV സാറിന്റെ സംഗീതത്തിന്റെ ആത്മാവെന്ന് പറയുന്നത്. ക്ലാസിക്കൽ ടച്ചുള്ള മെലഡികളും ഹൃദയത്തെ സ്പർശിക്കുന്ന പശ്ചാത്തല സംഗീതവും അദ്ദേഹത്തെ ഏറെ വ്യത്യസ്തനാക്കി. സംഗീതരാജൻ എന്നാണ് SPV അറിയപ്പെട്ടിരുന്നത്. 1955 മാർച്ച് 5 തമിഴ്നാട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. പിതാവ് പഴനി മികച്ച മാൻഡലിൻ വാദകനായിരുന്നു. അച്ഛന്റെ ശിക്ഷണത്തിൽ 3 വയസ്സ് മുതൽക്കേ തന്നെ മാൻഡലിൻ വായിക്കാൻ പഠിച്ചു. ഗിറ്റാറിലും ബാൻജോയിലും SPV തന്റെ കഴിവ് തെളിയിച്ചു. 1971 സംഗീത സംവിധായകൻ വിജയഭാസ്കറിനൊപ്പം സിനിമയിൽ ഗിറ്റാർ വായിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ തുടക്കം. 1975 കന്നഡ സിനിമയിൽ അസിസ്റ്റന്റ് മ്യൂസിക് ഡയറക്ടറായി ചൂടുറപ്പിച്ച SPV 1981 പ്രേമയുദ്ധ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെ സ്വതന്ത്ര സംഗീത സംവിധായകനായി. 1983 മലയാള സിനിമാ സംഗീതവുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ടാകുന്നത്. അതിനു മുൻപേ തന്നെ മലയാളവുമായി SPVക്ക് അടുപ്പവും ഉണ്ടായിരുന്നു. ദേവരാജൻ മാസ്റ്റർ, ശ്രീ കണ്ണൂർ രാജൻ, ശ്രീ ബാബുരാജ്, MK അർജുനൻ മാസ്റ്റർ, ദക്ഷിണാമൂർത്തി സ്വാമികൾ, രാഘവൻ മാസ്റ്റർ, രവീന്ദ്രൻ മാസ്റ്റർ തുടങ്ങിയ സംഗീത സംവിധായകർക്കൊപ്പം മാൻഡലിൻ വായിച്ചും ഓർക്കസ്ട്ര കൺട്രോളറായും അസിസ്റ്റന്റ് മ്യൂസിക് ഡയറക്ടറായും ഏറെ നാൾ പ്രവർത്തിച്ചു. ഔപചാരിക സംഗീത പഠനവും സ്വതസിദ്ധമായ പ്രതിഭയും ചേർന്ന് മലയാള സിനിമയിൽ വ്യത്യസ്തമായ ഒരു സംഗീത ഭാഷ രൂപപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. അത്രയും പ്രശസ്തിക്കപ്പുറത്ത് അതീവ ലളിതമായ വ്യക്തിത്വം അദ്ദേഹത്തിന്റെ പ്രത്യേകതയായിരുന്നു. 1986 പ്രശസ്ത സംവിധായകൻ തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത രാജാവിന്റെ മകൻ എന്ന സൂപ്പർ ഹിറ്റ് മോഹൻലാൽ ചിത്രത്തിലൂടെയാണ് ശ്രീ SP വെങ്കടേഷ് സംഗീത സംവിധായകനായി മലയാളത്തിൽ അരങ്ങേറുന്നത്. പാടാം ഞാനാ ഗാനം വീണ്ടും ഇതാ ഇതാ ഇതാ, പാടാം ഞാനാ ഗാനം വീണ്ടും ഇതാ ഇതാ ഇതാ, തൂമൺ വീണയിൽ നാടൻ പാട്ടു പാടാം, തൂമൺ വീണയിൽ നാടൻ പാട്ടു പാടാം, പാടാം ഞാനാ ഗാനം വീണ്ടും ഇതാ ഇതാ ഇതാ. ഈ ചിത്രത്തിൽ ശ്രീ ഷിബു ചക്രവർത്തി എഴുതി ലതിക ചേച്ചി പാടിയ പാട്ടാണിത്. മോഹൻലാൽ എന്ന നടൻ സൂപ്പർ സ്റ്റാർ ആകുന്നതിന് സഹായകമായി മാറുന്നതിന് ഒരു നാഴികക്കല്ലായ ചിത്രം കൂടിയായിരുന്നു രാജാവിന്റെ മകൻ. ശക്തമായ ഡയലോഗുകൾ, ഗാങ്സ്റ്റർ ലോകത്തിന്റെ ഡാർക്ക് ഷെയ്ഡ് എല്ലാം ചേർന്ന് ഒരു പക്ക കൾട്ട് ക്ലാസിക് ആയിരുന്ന ഈ സിനിമയുടെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് തന്നെ ശ്രീ SP വെങ്കടേഷിന്റെ സംഗീതമായിരുന്നു. ഗാനങ്ങൾ അധികമില്ല, പക്ഷെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ അതാണ് ഈ സിനിമയുടെ മാജിക്. ലാലേട്ടന്റെ എൻട്രി സീനുകളിൽ വരുന്ന ആ ഹെവി ഡാർക്ക് ടോൺ, അണ്ടർവേൾഡ് മൂഡ് സെറ്റ് ചെയ്യുന്ന ആ ലോ കീ മ്യൂസിക്, സൈലൻസിനെയും സംഗീതമാക്കുന്ന ആ സ്റ്റൈൽ, ഇതെല്ലാം ചേർന്ന് രാജാവിന്റെ മകൻ എന്ന കഥാപാത്രത്തെ ഒരു മിത്താക്കി മാറ്റി. ഡയലോഗ് കഴിഞ്ഞാൽ നമ്മൾ ഇന്നും ഓർക്കുന്നത് ആ ഐക്കോണിക് മ്യൂസിക് ക്യൂ തന്നെയാണ്. നീലാഞ്ചനപ്പൂവിൻ താലാട്ടുഞ്ഞാലിൽ തേവാരം നൽകുമി തങ്ക കൈനീട്ടം, ചന്ദ്രനോ സൂര്യനോ പുലരിയോ താരമോ, ദ്വാപരം തേടുമെൻ പുണ്യമോ കണ്ണനോ.
ചന്ദ്രനോ സൂര്യനോ പുലരിയോ താരമോ ദ്വാപരം തേടുമെൻ പുണ്യമോ കണ്ണനോ. 1993 പുറത്തിറങ്ങിയ പൈതൃകം എന്ന മലയാള ചലച്ചിത്രത്തിന് വേണ്ടി ശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി എഴുതി ബോംബെ ജയശ്രീമം പാടിയ മനോഹരമായ ഗാനമാണിത്. ഈ ഗാനത്തിന് മികച്ച സംഗീത സംവിധായകനുള്ള സംസ്ഥാന അവാർഡ് ശ്രീ SP വെങ്കടേഷ് നേടി. അദ്ദേഹത്തിന്റെ ഗാനങ്ങളിൽ ഏറ്റവും ഹിറ്റായ എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട കുറച്ച് ഗാനങ്ങൾ ഇനി കേൾക്കാം. 1993 പുറത്തിറങ്ങിയ വെണ്ടർ ഡാനിയൽ സ്റ്റേറ്റ് ലൈസൻസി എന്ന ചിത്രത്തിന് വേണ്ടി ശ്രീ കൈതപ്രം രചിച്ച് ചിത്രചേച്ചി പാടിയ മനോഹരമായൊരു ഗാനം. നീലക്കണ്ണ നിന്നെ കണ്ടോ ഗുരുവായൂർ നടയിൽ ഓടക്കുഴലിൻ നാദം കേൾക്കേ സ്നേഹക്കടലായി ഞാൻ. നീലക്കണ്ണ നിന്നെ കണ്ടോ ഗുരുവായൂർ നടയിൽ ഓടക്കുഴലിൻ നാദം കേൾക്കേ സ്നേഹക്കടലായി ഞാൻ. പല കോടി ജന്മമായി നിന്നെ തേടി അലയുന്നു. ഇന്നിതാ ഞാൻ ധന്യയായി, ഇന്നിതാ ഞാൻ ധന്യയായി. നീലക്കണ്ണ നിന്നെ കണ്ടു ഗുരുവായൂർ നടയിൽ ഓടക്കുഴലിൻ നാദം കേൾക്കേ സ്നേഹക്കടലായി ഞാൻ. 1992 പുറത്തിറങ്ങിയ കിഴക്കൻ പത്രോസ് എന്ന ചിത്രത്തിന് വേണ്ടി ശ്രീ ONV കുറുപ്പ് എഴുതി ദാസേട്ടൻ പാടിയ മനോഹരമായ ഗാനം. പാതിരാക്കിളി വരു പാൽക്കടൽ കിളി ഓണമായിതാ തിരുവോണമായിതാ പാടിയാടിവാ പുലർമീടിറങ്ങിവാ പൂനുള്ളിവാ മലർക്കാവിലൂടെ വാ. കാറ്റിലാടുമീ മുളം കാട്ടിനുള്ളിലും ഓണവില്ലുളി മുഴങ്ങുന്നു. പാതിരാക്കിളി വരു പാൽക്കടൽ കിളി ഓണമായിതാ തിരുവോണമായിതാ. 1994 പുറത്തിറങ്ങിയ ഭീഷ്മാചാരി എന്ന ചിത്രത്തിന് വേണ്ടി ശ്രീ യൂസഫ് അലി കേച്ചേരി എഴുതി ചിത്രചേച്ചി പാടിയ ഗാനം. ചന്ദനക്കാറ്റേ കുളിർ കൊണ്ടുവാ, ചന്ദനക്കാറ്റേ കുളിർ കൊണ്ടുവാ. മുറിവേറ്റ പൈങ്കിളിക്കൊരു സ്വരരാഗ കൽപ്പകത്തിൻ തളിർ കൊണ്ടുവാ. ചന്ദനക്കാറ്റേ കുളിർ കൊണ്ടുവാ, ചന്ദനക്കാറ്റേ. 1992 പുറത്തിറങ്ങിയ കൗരവർ എന്ന ചിത്രത്തിന് വേണ്ടി ശ്രീ കൈതപ്രം രചിച്ച് ദാസേട്ടൻ പാടിയ മനോഹരമായൊരു ഗാനം. മുത്തുമണി തൂവൽ തരാ അല്ലിത്തളിരാട തരാ, മുത്തുമണി തൂവൽ തരാ അല്ലിത്തളിരാട തരാ. നറുപൂവിതള് മധുരം പകരാൻ ചെറുപൂങ്കാറ്റായി മെല്ലിത്താരാട്ടാം എൻ കരളിലുറങ്ങും കണ്ണീർ കുരുവികളെ. ഈ ചിത്രത്തിലെ തന്നെ കനകനിലാവ് എന്ന് തുടങ്ങുന്ന ഗാനം ഏറെ ജനപ്രിയമായിരുന്നു. ഒരുപാട് ഗാനമേള വേദികളെ തിളക്കമുള്ളതാക്കി തീർത്ത ഗാനം കൂടിയായിരുന്നു ഇത്. ദാസേട്ടനും ചിത്രചേച്ചിയും ചേർന്നാണ് ഈ ഗാനം പാടിയിരിക്കുന്നത്. കനകനിലാവേ തൊയിലുണരൂ, തരള വസന്തം വരവായി. കനകനിലാവേ തൊയിലുണരൂ, തരള വസന്തം
വരവായി മലയോര പൂഞ്ചോലയിൽ തളിരാമ്പൽ കൂടം ചോർന്നുലഞ്ഞു പോയി കളിമൺ വീണയിൽ സ്വരമേളങ്ങളിൽ കോമളലതകളിലോ മനമൈനകൾ ലല്ലലലലം പാടി പൊന്മയിലാടി മാനസവനികை ആരവമിളകിയ നടനം ധനദീം തദീം തനനദീം തദീം തനന ദീം തദീം തനനദിരന ഇനിയും പ്രണയം വിടരാൻ കനകനിലാവേ തുയിലുണരൂ തരള വസന്തം വരവായി. 1990 പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രമായ ഇന്ദ്രജാലത്തിൽ ശ്രീ ONV കുറുപ്പിന്റെ വരികൾക്ക് SPV സംഗീതം നൽകി ശ്രീ MG ശ്രീകുമാർ ആലപിച്ച സുന്ദരമായ ഒരു ഗാനം. കുഞ്ഞിക്കിളിയേ കൂടെവിടെ കുഞ്ഞോമന നിൻ കൂടെവിടെ എൻ്റെ കൂട്ടിൽ നീ പോരാമോ എന്നോടൊത്ത് നീ പാടാമോ പാടത്തെ പൂനുള്ളാൻ മാറത്തെ ചൂടേക്കാൻ. 1991 പുറത്തിറങ്ങിയ കിലുക്കം എന്ന സൂപ്പർ ഹിറ്റ് ലാലേട്ടൻ ചിത്രത്തിന് വേണ്ടി ശ്രീ ബിച്ചു തിരമല എഴുതി ശ്രീ MG ശ്രീകുമാർ ആലപിച്ച മനോഹരമായ ഗാനം SPVയുടെ ഒരു മനോഹരമായ താരാട്ടുപാട്ടും കൂടിയാണിത്. കിലുകിൽ പമ്പരം തിരിയും മാനസം അറിയാതമ്പിളി മയങ്ങുവാവോ ചാഞ്ചക്കം ചാഞ്ചക്കം പനിനീർ ചന്ദ്രികേ ഇനി പോങ്കവൾ കുളിരിൽ മെല്ലെ നീ തഴുകുവാവോ ചാഞ്ചക്കം ചാഞ്ചക്കം. 1992 പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് മമ്മൂട്ടി ചിത്രമായ ജോണി വാക്കറിൽ ഒരു സൂപ്പർ ഹിറ്റായ ഗാനമുണ്ട്. ഈ കാലഘട്ടത്തിലും ടോപ്പ് 1 ലിസ്റ്റിൽ ഇടം നേടിയിരിക്കുന്ന ആ ഗാനം ഒരു SP വെങ്കടേഷ് മാജിക് ആണ്. വരികൾ ശ്രീ ഗിരീഷ് പുത്തഞ്ചേരി, പാടിയത് ദാസേട്ടൻ. ശ്രീ SP വെങ്കടേഷ് സാറിന്റെ ഏറ്റവും ഹിറ്റായതും എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടതുമായ കുറച്ച് ഗാനങ്ങളാണ് ഇനി. മാരിവിൽ പൂങ്കുയിലേ മണിവാൾ പൂങ്കുയിലേ താമര കണ്ണനുറങ്ങേണം കണ്ണും പൂട്ടിയുറങ്ങേണം കറുകവയൽ കുരുവി മുറിവാലൻ കുരുവി കതിരാടും വയലിൽ ചെറുകാവൽക്കാരി മാലിനിയുടെ തീരങ്ങൾ തഴുകി വരും പനിനീർ കാറ്റേ ആരോടും പറയരുതി പ്രേമത്തിൻ ജീവരഹസ്യം ഒന്നുരിയാടാൻ കൊതിയായി കാണാൻ കൊതിയായി തെന്നൽ വന്നതും പൂലഞ്ഞതും ഏഴിമല പൂഞ്ചോല മാമലയ്ക്കു മണിമാല നീ ഉറങ്ങിയോ നിലാവേ മഴനിലാവേ ചിങ്കാരക്കിന്നാരം ചിരിച്ചു കൊഞ്ചുന്ന മണിക്കുരും നീവാ പുന്നാരം അലയും കാറ്റിൻ ഹൃദയം അരയാൽ കൊമ്പിൽ തേങ്ങി ശരറാന്തൽ പൊന്നും പോവും വാരിത്തൂകും കിതച്ചെത്തും കാറ്റേ കൊതിച്ചിപ്പും കാറ്റേ ചിങ്കട ചിക്ക ചക്ക ചിങ്കട ചിക്ക കണ്ണാടി പൂങ്കവിളിൽ നാണമെന്തേ കള്ള നാണമെന്തേ പുത്തം പുതുകാലം മുത്തമിട്ട നേരം കൊലുസിട്ട മോഹങ്ങൾ എഴുന്നള്ളുന്നിതുവഴിയേ മച്ചാനെ വായൻ മച്ചാനെ വാ മറ്റാരും കാണാതെ ചാരം താ
ഇതുപോലെയുള്ള നിരവധി സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച 150ഓളം മലയാള ചലച്ചിത്രങ്ങൾക്ക് സംഗീത സംവിധാനം നിർവഹിച്ച അതിലേറെ ചിത്രങ്ങൾക്ക് പശ്ചാത്തല സംഗീതമൊരുക്കിയ കാലം മായ്ക്കാത്ത സംഗീത പ്രതിഭയായിരുന്ന ശ്രീ SP വെങ്കടേഷ് സാറിന്റെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുൻപിൽ കണ്ണീർ പ്രണാമം അർപ്പിച്ചുകൊണ്ട് പ്രിയ ഗാനങ്ങളുടെ ഈ എപ്പിസോഡ് ഇന്നിവിടെ പൂർണ്ണമാകുന്നു. SP വെങ്കടേഷ് സാറിന്റെ മനോഹര ഗാനങ്ങളുമായി വീണ്ടും കാണാം. കൂടാതെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക. കൂടാതെ മറക്കാതെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.